ഉണ്ടായ ജീവിച്ച പരസ്പരം പഴിച്ചും വിധിച്ചും മുറിവേൽപ്പിച്ചും മുറിവേറ്റും ജീവിച്ച ഒരു കുടുംബജീവിതം. ആ കുടുംബജീവിതത്തിൽ ആദ്യമായിട്ട് ജനിച്ച മകനാണ് ആര്? ആര്? ആദാമിൻ്റെ മകൻ്റെ പേരന കായേൻ. വേദപുസ്തകത്തെക്കുറിച്ച് നല്ല പരിജ്ഞാനം എന്തായാലും ഉണ്ട്. എല്ലാവർക്കും മടിയാ പറയേ. കായേൻ, കായേൻ്റെ പ്രത്യേകത നമുക്കറിയാം. കായേൻ ഏതെങ്കിലും ഒരു പാപ പ്രവൃത്തി ജീവിതത്തിൽ ചെയ്തതായിട്ട് ബൈബിളിൽ പറയുന്നില്ല. കൊലപാതകം ചെയ്യുന്നുണ്ട്, അത് പിന്നെയാണ്. അതിന് തൊട്ട് മുമ്പ് ചെറുപ്പകാലം മുതലുള്ള അവൻ്റെ ഒരു കാര്യവും ബൈബിളിൽ എഴുതിയിട്ടില്ല. അവർ പള്ളിയിൽ പോകുന്ന കാര്യം മാത്രമേ ബൈബിളിൽ എഴുതിയിട്ടുള്ളൂ. സ്നേഹം നഷ്ടപ്പെട്ട, ദൈവകൃപ നഷ്ടപ്പെട്ട ഒരപ്പൻ്റെയും അമ്മയുടെയും മകൻ, അവൻ്റെ സ്വഭാവം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവൻ പള്ളിയിൽ പോവുകയാണ്. എങ്ങനെയാണ് പോകുന്നത്? ഒരിക്കൽ കായേൻ തൻ്റെ വിളവിൽ ഒരു ഭാഗം കർത്താവിന് കാഴ്ച സമർപ്പിച്ചു. ആബേൽ തൻ്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എടുത്ത് അവയുടെ കൊഴുപ്പുള്ള ഭാഗങ്ങൾ അവിടുത്തേക്ക് കാഴ്ചവെച്ചു. ആബേലിലും അവൻ്റെ കാഴ്ച വസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചു. എന്നാൽ കായേനിലും അവൻ്റെ കാഴ്ച വസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചില്ല. പല ആളുകളും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഈ കായേനെ മനപ്രയാസപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കായേൻ കൃഷിക്കാരനായതുകൊണ്ട് അതിനകത്ത് ഈച്ച കുത്തിയതും അതുപോലെ ദൈവത്തിന് കൊടുക്കാൻ കൊള്ളുകയില്ലാത്തതുമാണ് നൽകിയതെന്ന് ചിലർ വ്യാഖ്യാനിച്ച് കണ്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെയൊന്നും ബൈബിളിൽ പറയുന്നേയില്ല. ആബേല് തനിക്കുള്ളതിൽ നിന്ന് ആട്ടിൻകുട്ടിയെ എടുത്ത് കൊഴുപ്പുള്ള ഭാഗം കൊടുത്തു. കായേൻ തൻ്റെ വിളഭൂമിയിൽ നിന്ന് ഒരു ഭാഗം എടുത്ത് കൊടുത്തു. രണ്ടുപേരും കാഴ്ചവസ്തു കൊടുത്തത് തുല്യമായിട്ടാണ്. ദൈവത്തിന് അർപ്പിച്ച കാഴ്ച വസ്തുക്കൾ തുല്യമായിട്ടാണ് അർപ്പിച്ചത്. പക്ഷേ രണ്ടുപേരും ഒരുപോലെ വിശുദ്ധമായ കാഴ്ച വസ്തുക്കൾ അർപ്പിച്ചിട്ടും കായേൻ്റെ കാഴ്ച വസ്തുക്കളിൽ ദൈവം പ്രസാദിച്ചില്ല. ഇത് കായേനെ അത്യധികം കോപിപ്പിച്ചു. എന്തെങ്കിലും കുറവാണ് കൊടുത്തിരുന്നതെങ്കിൽ നമുക്ക് എന്തെങ്കിലും കുറവ് കിട്ടിയാൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഹാബേലിനെ പോലെ തന്നെ ഞാനും ബലിയർപ്പിച്ചു. ഹാബേലിനെ പോലെ തന്നെ ഞാനും ആത്മാർത്ഥതയോടെ ബലിയർപ്പിച്ചു. പക്ഷേ ദൈവം ഹാബേലിൻ്റെ ബലി സ്വീകരിച്ചപ്പോൾ എൻ്റെ ബലി സ്വീകരിച്ചില്ല. അതെന്തുകൊണ്ട് എന്ന് നീതി കിട്ടാതെ വിഷമിക്കുന്ന കായേൻ ദൈവത്തോടെ കോപിക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇന്ന് പല ആളുകളും ദൈവത്തോട് കോപിച്ച് പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. ദൈവമേ, നീ ഇത്ര ക്രൂരനാകാൻ പാടില്ല, നീ നന്മയുള്ളവനാണോ, ദൈവം ഭൂമിയിലുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ഈ ചോദ്യങ്ങൾ ഉയരുമ്പോൾ ഞാനിങ്ങനെ അവരിൽ കാണുന്നത് ഒരു കായേന്യ സ്വഭാവമാണ്. എന്താണ് ഇവിടെ കാണുന്നത്? അവൻ്റെ പ്രതിസന്ധി എന്താണെന്ന് ഇവിടെ പറയുകയാണ്. ഇത് കായേനെ അത്യധികം കോപിപ്പിച്ചു. ഹാബേലിൻ്റെ ബലി സ്വീകരിച്ചത് കായേനെ കോപിപ്പിച്ചു. അവൻ്റെ മുഖം കറുത്തു. കർത്താവ് കായേനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാകുകയില്ലേ? ഇതിനകത്തുനിന്ന് മൂന്നാല് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. ഒന്ന്, കായേൻ്റെ ഒരു പ്രവൃത്തിയും ഉചിതമായ പ്രവൃത്തിയാകുകയില്ല. പ്രവൃത്തിയൊക്കെ നല്ലതാണ് ചെയ്യുന്നത്, പക്ഷേ പഠിക്കൊണ്ട കലമുടക്കുക എന്ന് പറയുന്ന ഒരു സ്വഭാവം കായേനുണ്ട്. നമ്മുടെ ആളുകളുടെ ഇടയിലും ഇത് കാണാറുണ്ട്. ഞാനൊരിക്കൽ ഒരു ചെമ്മാശൻ്റെ കല്യാണത്തിന് വേണ്ടി ഒരു സ്ഥലത്ത് പോയി. ചെമ്മാശൻ്റെ കല്യാണം, എൻ്റെ കൂടെ പഠിച്ചൊരു ചെമ്മാശൻ്റെ കല്യാണമാണ്. ഞങ്ങളങ്ങനെ കല്യാണത്തിന് ചെന്ന് ഏതാണ്ട് 14 ചെമ്മാശന്മാരുണ്ട്. ഞങ്ങളെ എല്ലാവരെയും കൂടി ഈ ചെമ്മാശൻ അപ്പാപ്പൻ്റെ വീട്ടിലേക്ക് കയറ്റി വിട്ടു. തൊട്ട മേളത്തെ വീടാണ് അപ്പാപ്പൻ്റെ വീട്. ആ വീട്ടിൽ കയറ്റി വിട്ടു. ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് ഞാൻ മുറ്റത്തിറങ്ങി നിൽക്കുമ്പോൾ ഇതാ ചെമ്മാശൻ്റെ വീടിൻ്റെ തൊട്ട് പുറകിൽ അദ്ദേഹത്തിൻ്റെ ഒരു ജ്യേഷ്ഠൻ ഇതുപോലെ ഒരു വിദേശ രാജ്യത്താണ് താമസിക്കുന്നത് ഭാര്യയുമായിട്ട്. അവർ നാട്ടിൽ വന്നിട്ടുണ്ട് ഈ ചെമ്മാശൻ്റെ കല്യാണത്തിന് വേണ്ടി മാത്രം. അവർക്കൊരു കൊച്ചുണ്ട്. വളരെ സന്തോഷമായിട്ട് അവരെല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതും ഒക്കെ ഞാനന്നേരം ഓർത്തു, ദൈവമേ, കാര്യം വിദേശ രാജ്യത്താണല്ലോ ഇവർ ഇത്രയും സന്തോഷത്തോടുകൂടിയാണല്ലോ ജീവിക്കുന്നത്. ഞാൻ ഓർത്തു പള്ളിയിൽ പോവുകയും പ്രാർത്ഥനയും എല്ലാവരോടും വളരെ കാര്യമായി പെരുമാറുന്നു, എല്ലാം ഉണ്ട്. ഞാനവിടെ നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ച, പരിയമ്പുറത്ത് വെച്ച് ഇതാ ചെമ്മാച്ചൻ്റെ ചേട്ടൻ ചെമ്മാച്ചൻ്റെ ഭാര്യക്കൊട്ട് ഒറ്റയടി ചെവിക്കുറ്റിക്കട്ട് കല്യാണത്തിനത് രാവിലെ അടി അങ്ങോട്ട് കൊണ്ടുകഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി ആദ്യം നോക്കിയത് വല്ലവരും കണ്ടോന്ന് എൻ്റെ മുഖത്തോട്ടാണ് നോക്കിയത്.
വിളിക്കാരുത്തി കണ്ണൊക്കെ നിറഞ്ഞു. എങ്കിലും പെട്ടെന്ന് തന്നെ ടിഷ്യൂ പേപ്പർ എടുത്ത് ഇത് ഒഴുകി കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒഴിച്ചു പോകുമല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കണ്ണിനകത്തുനിന്ന് തന്നെ ഒപ്പിയെടുത്ത സാധനം പുറത്തേക്ക് കളഞ്ഞു. തൊട്ടടുത്ത നിമിഷം ചെമ്മാച്ചൻ ഇറങ്ങാറായി. ഇറങ്ങാറാകുമ്പോൾ വീഡിയോയുടെ മുമ്പിലെത്തുമ്പോൾ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് പഠിക്കൊണ്ട് കലവറയ്ക്കും. അപ്പം ഞാൻ ഓർത്തു ഇതെങ്ങനെ ഇങ്ങനെ നിൽക്കാൻ സാധിക്കുന്നു. സൂപ്പർ അടി മേടിച്ച് വെച്ച് പുറത്തിറങ്ങി വന്നപ്പോൾ നല്ല ചിരി. നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളിത് തിരിച്ചറിയുന്നത് ചിരവയും ഒലക്കയൊക്കെ പുറത്തേക്ക് തെറിച്ച് വരുമ്പോഴാണ് അകത്ത് പ്രശ്നം നടക്കുന്നുണ്ടെന്ന് മനസ്സിലാകും. ഇവിടെ ഇപ്പോൾ ഗ്ലാസ് ഇട്ട് അടച്ചിരിക്കുന്നതുകൊണ്ട് എന്നാ നടക്കുന്നെന്ന് പോലും അറിയാൻ മേല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പല ആളുകളും എന്നോട് വന്ന് പറയാറുണ്ട്, തിരുമേനി സബ്ജക്റ്റ് പറയുമ്പം അതുകൂടി ഒന്ന് കൂട്ടി പറഞ്ഞേക്കണം, ഇതുകൂടി ഒന്ന് കൂട്ടി പറഞ്ഞേക്കണം. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, അകത്തന്നാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ കായനിലും അവൻ്റെ കാഴ്ച വസ്തുക്കളിലും പ്രസാദിച്ചില്ലെന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രവൃത്തികൾ ഉചിതമല്ല. ഉചിതമല്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്ന, മുഖം കറുത്തു എന്ന് പറഞ്ഞാൽ മുഖം കറുക്കുന്ന എപ്പോഴാ? ആരെങ്കിലും നമുക്കെതിരായിട്ട് വിപരീത കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. എവിടെ നിന്ന് ഈ കറുപ്പ് വരുന്നത്? അകത്തുനിന്ന്. നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്ന വികാരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ദേഷ്യമില്ലാത്ത ഒരുവന് എത്ര കുത്തിയാലും ദേഷ്യപ്പെടാൻ പറ്റുമോ? ഇല്ല. കണ്ണുനീരില്ലാത്ത ഒരു വ്യക്തിക്ക് എത്ര കണ്ണി കുത്തിയാലും കണ്ണുനീർ വരികയില്ല. കണ്ണുനീരില്ലാത്ത മനുഷ്യരുണ്ട്. അതുപോലെ നാവിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തിക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും ടേസ്റ്റ് ഉണ്ടാകുകയില്ല. അങ്ങനെയാണെങ്കിൽ ഹൃദയത്തിൽ വെറുപ്പില്ലാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും അവൻ്റെ മുഖം കറുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവൻ്റെ ഉള്ളു മുഴുവൻ വെറുപ്പ്, ഇവൻ്റെ ഉള്ളു മുഴുവൻ വിപരീത വികാരങ്ങൾ, നിരാശ, ഉത്കണ്ഠ, അസ്വസ്ഥത, ഭാരം. ഇങ്ങനെയുള്ള ഒരു കായേൻ എന്ന് പറയുന്ന കുഞ്ഞ് ഈ ഭൂമിയിൽ എങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ ചിന്തിക്കണം. ദൈവസ്നേഹം നഷ്ടപ്പെട്ട ഒരപ്പനും അമ്മയും ഈ ഭൂമിക്ക് സമ്മാനിച്ചതാണ് കായേൻ എന്ന് പറയുന്ന ഒരു മകൻ. പ്രിയമുള്ളവരെ, അങ്ങനെയാണെങ്കിൽ ഇന്ന് ഭൂമിയിൽ ഒത്തിരി കായന്മാരുണ്ട്. ഇവരൊക്കെ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ഉണ്ടായത്? ഇവർക്ക് പിന്നിൽ ദൈവസ്നേഹം നഷ്ടപ്പെട്ട ഒരപ്പൻ്റെയോ അമ്മയുടെയോ കരമുണ്ട്. ഏത് കുറ്റവാളിയെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ പിന്നിൽ ദൈവസ്നേഹം നഷ്ടപ്പെട്ട ഒരപ്പൻ്റെയും അമ്മയുടെയും കരമുണ്ട്. ഞാൻ നവജീവൻ ട്രസ്റ്റ് എന്ന് പറയുന്ന കോട്ടയത്തൊരു സ്ഥാപനമുണ്ട്. 100-ലധികം മാനസിക രോഗികളെ താമസിക്കുന്ന സ്ഥലമാണ്. ചെറുപ്പകാലം മുതലേ അവിടെ ശുശ്രൂഷയ്ക്ക് പലപ്പോഴും പോയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഒരു ദിവസം അവിടെ ചെന്നപ്പോൾ കാക്കിക്കാച്ചിട്ട് കേട്ട ഒരു ചെറുപ്പക്കാരൻ അവിടെ നിൽക്കുന്നു, പുതിയ അന്തേവാസിയാണ്. ഞാൻ അവനോട് ചോദിച്ചു, നീ എവിടെ നിന്നാണ് വരുന്നത്? ഉടനെ അവൻ പറഞ്ഞു, ഞാൻ പോട്ടയ ആശ്രമത്തിൽ നിന്ന് ഇപ്പം വരികയാണെന്ന് പറഞ്ഞു. കയ്യിലൊരു POC ബൈബിളും ഉണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇതിനു മുമ്പ് നീ എവിടെയായിരുന്നു? ഉടനെ പറഞ്ഞു, അതൊരു വലിയ കഥയാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിൻ്റെ കഥയൊന്ന് പറയാമോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, എൻ്റെ 7-ാമത്തെ വയസ്സിൽ എൻ്റെ അമ്മ ആത്മഹത്യ ചെയ്തതാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് അമ്മ ആത്മഹത്യ ചെയ്തത്? എൻ്റെ അപ്പൻ എല്ലാ ദിവസവും എൻ്റെ അമ്മയെ എടുത്തിട്ട് ഇടിക്കുമായിരുന്നു. ഇടികൊണ്ട് സൈക്ക വയ്യാതെ അമ്മ അവസാനം ആത്മഹത്യ ചെയ്തു. പിന്നീട് എൻ്റെ അമ്മയുടെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. പിന്നീടുള്ള നാടുകളിലെല്ലാം ഞാൻ 9-ാം ക്ലാസ്സിൽ നിന്ന് 10-ാം ക്ലാസ്സിലോട്ട് ജയിക്കുമ്പോൾ തന്നെ ഞാൻ കഞ്ചാവ് ഉപയോഗിക്കാൻ തുടങ്ങി. 11-ാം ക്ലാസ്സിലേക്ക് കയറിക്കഴിഞ്ഞപ്പോൾ മദ്യം, എല്ലാ മേഖലയിലും മദ്യം ഉപയോഗിക്കാൻ തുടങ്ങി. ചാരായവും മദ്യവും അതുപോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അതിനുശേഷം ഒരു 12-ാം ക്ലാസ് കഴിഞ്ഞതോടുകൂടി ചെറിയ മോഷണങ്ങളിലേക്ക് ഏർപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പോക്കറ്റടി സംഘത്തിലൊക്കെ വന്ന് പെട്ടു. അവിടുന്ന് ഞാൻ വീണ്ടും ഇതാ അങ്ങനെ പോയി സിംഗപ്പൂരിൽ നിന്ന് നാട്ടിലേക്കും നാട്ടിൽ നിന്ന് സിംഗപ്പൂരിലേക്കും സ്വർണവും മയക്കുമരുന്നും കടത്തുന്ന സംഘത്തിൻ്റെ ഒരംഗമായി മാറി. അതിനിടയിൽ നാട്ടിലെ പല കൊള്ള സംഘത്തിൻ്റെയും കൂടെ കൂടി പല വീടുകളിലേക്കും ഇടിച്ചു കയറി രാത്രി ചെന്ന് കൊട്ടി വിളിച്ച് വീട്ടിലേക്ക് ഇരച്ചു കയറിയ ശേഷം ഇതാ യാതൊരു മടുപ്പുമില്ലാതെ കയ്യിലിരിക്കുന്ന വാള് വെച്ച് വാഴ വെട്ടിയിടുന്നത് പോലെ മനുഷ്യരെ വെട്ടിയിട്ടിട്ടുണ്ട് ഞാൻ. ഒരിക്കൽ പോലും ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇയാൾ വീണ് പിടയ്ക്കുന്നത് കണ്ടിട്ട് ഒരു ചഞ്ചലിപ്പോടുകൂടി തിരിഞ്ഞു നോക്കാൻ എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അങ്ങനെയാണ് ഞാൻ ജീവിച്ചത്. പിന്നീട് ഇങ്ങനെയുള്ള കള്ളക്കടത്തിലേക്ക് പോയി. അമിതമായ മയക്കുമരുന്നിൻ്റെ ഉപയോഗം, പിന്നീട് മയക്കുമരുന്ന് മേടിക്കാൻ കാശില്ല, അതുപോലെ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ ഏക്കാതെയായി. അതയാൾ പറയുകയായിരുന്നു, പിന്നീട് എൻ്റെ നാക്കേൽ ഞാൻ പാമ്പിനെ കൊണ്ട് കടിപ്പിക്കുമായിരുന്നു. അങ്ങനത്തെ ഏതാണ്ട് ഒരു പാമ്പുണ്ട്, ആ പാമ്പ് കടിച്ചാൽ പിന്നെ കുറച്ച് ദിവസത്തിന് പൂസായിട്ട് നടക്കും. അതും ചെയ്തു. പിന്നീട് നമ്മുടേതാണ്. അങ്ങനെ അവിടെ വന്നു. എന്നിട്ട് പറഞ്ഞു, ഈ കൊച്ച്
കുറച്ച് ദിവസമായിട്ട് മുറി കയറി ഇങ്ങനെ ഒറ്റക്കിരിക്കുകയാണ്. ഇവൻ എന്തോ ഒരു പൈശാചിക അവസ്ഥ പോലെയാണെന്ന് ആ ഭാര്യ പറയുന്നത്. ഇവൻ്റെ ഈ പ്രശ്നം കാരണം ഞാൻ പെട്ടെന്ന് നാട്ടി വന്നതാണ്, ഞാനവനെ മുറി കയറ്റി കുറ്റിയിട്ടു. ഒരു 2-3 മിനിറ്റ് നേരം ഞാൻ അവരോട് സംസാരിച്ചു. അവനോട് സംസാരിക്കുന്നതിനെല്ലാം വിപരീത മറുപടിയാണ് പറയുന്നത്. ഞാൻ ചോദിച്ചു, നിനക്ക് എന്നാ കൊണ്ട് ചോദിച്ചു? എന്നാ പ്രത്യേകിച്ച് ഒരു വിചാരവും ഇല്ല. ഞാൻ ചോദിച്ചു, എന്തിനാ നിൻ്റെ ഡാഡി വന്നു? ആ അയാൾക്ക് വേറെ പണിയൊന്നുമില്ല. ഇങ്ങനെ വളരെ വിപരീതമായ വാക്കുകളാണ് എന്നോട് പറയുന്നത്. എന്നിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യവും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും ആ മേലോട്ടൊക്കെ നോക്കിയിരിക്കുകയാണ്. ഓരോന്ന് കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ മേലോട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ പറയുന്ന ഒരു കാര്യവും ചിലർക്ക് അവന് ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ ചോദിച്ചു, നീ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ഭിന്ന സ്കൂളിലാണ് പഠിക്കുന്നത് എല്ലാം പറഞ്ഞു. പെട്ടെന്ന് ഞാനൊരു ചെറിയ സൂത്രം പ്രയോഗിച്ചു. ഞാൻ ചോദിച്ചു, നിനക്ക് മയക്കുമരുന്ന് കൊണ്ട് തരുന്ന ആരാന്ന് ചോദിച്ചു. ഉടനെ അവൻ എടുത്ത പേര് പറഞ്ഞു, വാച്ചറാണെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഏതൊക്കെ മയക്കുമരുന്ന് നീ ഉപയോഗിക്കാറുണ്ട്? ചോദിച്ചു നോക്കിയപ്പോൾ ബ്രൗൺ ഷുഗർ അടക്കമുള്ള എല്ലാ മയക്കുമരുന്നുകളും 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഉപയോഗിക്കുന്നുണ്ട്. വാച്ചറ് അത് ഇഷ്ടം പോലെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. വാച്ചർ വഴി സ്കൂളിലേക്ക് വന്നുകൊണ്ടിരിക്കും. വലിയ സ്കൂളിൻ്റെ അവസ്ഥയായത്, നമ്മൾ നമ്മുടെ പിള്ളേരെ കൊണ്ട് സ്കൂളിൽ ചേർക്കുമ്പോൾ നല്ല സ്ഥാപനങ്ങളിൽ, ക്രിസ്തീയ സ്ഥാപനങ്ങളിൽ, പൈസ ഇച്ചിരി കൂടുതലായാലും അവിടെ ചേർക്കാൻ പാടുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു വലിയൊരു സ്കൂളിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. കേരളത്തിലെ നമ്മുടെയൊക്കെ പലരുടെയും പിള്ളേരെ കൊണ്ട് വളരെ ആത്മാർത്ഥമായി അവിടെ കൊണ്ട് ചേർക്കുന്നുണ്ട്. അവിടെ മയക്കുമരുന്ന് ഈ രീതിയിൽ കയറുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, ഒരു ഡോക്ടർക്ക് തൻ്റെ മകൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്ന് ഇത്രയും നേരമായിട്ട് എന്തുകൊണ്ടാണ് മനസ്സിലാകാത്തത്? അതാണ് എന്നെ അതിശയിപ്പിച്ചത്. ഒരു ഡോക്ടർക്ക് തീർച്ചയായിട്ടും, അത് സാധാരണ ഡോക്ടറല്ല, പി ജി ഒക്കെ കഴിഞ്ഞ് വളരെ എക്സ്പീരിയൻസ് ഉള്ളൊരു ഡോക്ടറാണ്, അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇത് മനസ്സിലാകുന്നില്ല? അപ്പം ഞാൻ അപ്പനെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് ചോദിച്ചു. അടുത്ത പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. സ്വന്തം മകൻ മയക്കുമരുന്ന് ഉപയോഗിക്കുമെന്ന് വിശ്വസിക്കാൻ ആ പുള്ളിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ആ മേഖലയെക്കുറിച്ച് ചിന്തിക്കാനും പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞു, ഇവൻ ഇപ്പോൾ മയക്കുമരുന്നിനടിമയാണ്. സത്യത്തിൽ പുള്ളി ഞെട്ടിപ്പോയി. ദൈവമേ, ഞാൻ ഇത്രയും കിടന്നീ കഷ്ടപ്പെടുന്നത്, രാവും പകലും കിടന്നീ കഷ്ടപ്പെടുന്നത് ഇവന് വേണ്ടിയല്ലേ? എന്നിട്ട് എനിക്ക് കിട്ടിയ അനുഭവം എന്താ? പ്രിയമുള്ളവരെ ഓർക്കുക, ഇതുപോലെ ഇതാ ദൈവസ്നേഹം കിട്ടാത്ത, കൃപ നഷ്ടപ്പെട്ട ഒരു വ്യക്തി ഈ ലോകത്തിന് ശാപവും പാപവുമാണ്. അങ്ങനെ ഒരു വ്യക്തിയെ ഭൂമിയിൽ സൃഷ്ടിക്കാൻ വേണ്ടി അല്ല ദൈവം നിങ്ങളെ ഒരു മണവാളനായി, ഒരു മണവാട്ടിയായി നിർത്തി ഒരു പുരോഹിതൻ്റെ സാന്നിധ്യത്തിൽ കൈപിടിപ്പിച്ച് ഒന്നാക്കിയത്. അതിനു വേണ്ടിയല്ല. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുമ്പോൾ വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നിങ്ങളുടെ ഹൃദയത്തിലുണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച്. എന്നാൽ ആ സ്വപ്നങ്ങൾ പൂവണിയണമെങ്കിൽ അതിന് ദൈവസ്നേഹത്തിൻ്റെ സാന്നിധ്യം അത്യാവശ്യമാണ്. നമുക്കറിയാം, ഇവിടുന്ന് നമ്മൾ ഫ്ലൈറ്റിൽ കയറി ഇന്ത്യക്ക് പോകാറുണ്ട്. പോകുമ്പോൾ ഫ്ലൈറ്റ് മാത്രം പോരാ, അത് പറന്നു പോകാൻ വായുവും കൂടി ഉണ്ടെങ്കിലേ പോകാൻ പറ്റത്തുള്ളൂ. വായു ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? പൊത്തോ എന്ന് പറഞ്ഞ് താഴെ കിടക്കും. എന്ന് പറഞ്ഞതുപോലെ കുടുംബജീവിതം എന്ന് പറയുന്നത് നിലനിൽക്കേണ്ടത് ദൈവസ്നേഹത്തിൻ്റെ നിറവിലാണ്. ഈ ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ നിലനിന്നുകൊണ്ട് സ്നേഹം തങ്ങളുടെ ജീവിതം പങ്കുവെക്കുമ്പോൾ, ബലഹീനതകളുടെ മധ്യത്തിൽ ജീവിതം പങ്കുവെക്കപ്പെടുമ്പോൾ, അവിടെ സ്നേഹത്തിൻ്റെ നിറവിൽ സൃഷ്ടിക്കപ്പെടേണ്ടവനാണ് തൻ്റെ കുഞ്ഞുങ്ങൾ. ആ നിറവിൽ അവൻ സൃഷ്ടിക്കപ്പെട്ടാൽ മാത്രമേ നിങ്ങൾക്കും ദൈവത്തിനും ഈ ഭൂമിക്കും അവനെ കൊണ്ട് പ്രയോജനമുള്ളൂ. ഇല്ലെങ്കിൽ ഇവൻ ഭൂമിക്ക് ഒരു പാഴ്വസ്തുവാണെന്ന് മാത്രമല്ല, പാഴ്വസ്തു എന്ന് പോലും പറയാൻ പറ്റത്തില്ല, അതിനും അപ്പുറത്താവും. ഭൂമിയെ നശിപ്പിക്കുന്ന മാരകമായ വിഷം ചിന്തുന്ന എൻഡോസൾഫാൻ പോലെയുള്ളൊരു സാധനമായിട്ട് മാറുകയാണ് നമ്മുടെ കുഞ്ഞുങ്ങളിന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, കുടുംബജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്നേഹത്തിൻ്റെ നിറവിൽ എത്തേണ്ടതായിട്ടുണ്ട്. പ്രഭാകരൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നമുക്കവനെ കാണാൻ സാധിക്കും. പ്രഭാകരൻ ആരാ? ഈ പ്രഭാകരൻ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള പ്രഭാകരനല്ല, ശ്രീലങ്കയിലെ തീവ്രവാദിയായ പ്രഭാകരൻ. അയാൾ എങ്ങനെ അങ്ങനെയായത്? ചെറുപ്പകാലം മുതൽ തങ്ങളുടെ ജനത്തെ കൊന്നൊടുക്കുന്ന, കണ്ട് വളർന്ന ഒരു ചെറുപ്പക്കാരനാണ് പ്രഭാകരൻ. അതുകൊണ്ട് തൻ്റെ ജനത്തെ കൊന്നൊടുക്കുന്നത് കണ്ട് അവൻ ഒരു തീരുമാനമെടുത്തു, എൻ്റെ ജനത്തെ വിമോചിപ്പിക്കണം. അതിനുവേണ്ടി സ്നേഹത്തിന് പകരം വെറുപ്പും വിദ്വേഷവും കണ്ടു വളർന്ന അവനെടുത്ത തീരുമാനമാണ് ഇതാ, മറ്റുള്ളവനെ കൊന്നൊടുക്കി തമിഴരെ മോചിപ്പിക്കുകയാണ്.